ദൈവമേ, പട്ടാരം പിടിക്കാനായിട്ട് ഈ കുടുംബത്തിലെ പണി ഒരു കാലത്തും തീരൂല്ലല്ലോ. ദൈവമേ, മനുഷ്യൻ പണിയെടുത്ത് പണിയെടുത്ത് പറഞ്ഞ് നടുവൊന്നും തീർത്താനും കൂടി പറ്റണില്ലല്ലോ. ദൈവമേ, ഇനി ഈ തള്ളയുടെ കിടപ്പ് എന്താവോ ആവോ. അമ്മേ, അമ്മേ, യ്യോ തള്ളമുണ്ടല്ല. അമ്മേ, അണ്ടാരം ചത്ത. എടാ, ഈ തള്ള ചത്തന്നു പോകുന്നാണ്. ഒന്നിങ്ങടെ വേഗം വന്നേടാ. ഈ മാലയും മലയൊക്കെ ഒന്നും ഊരിയെടുക്കണമല്ല. സ്വർണത്തിനൊക്കെ എന്താണ് വില? എടാ മോനെ, അപ്പളെയർ കൊടുത്തുണ്ടോ? നിങ്ങോട് വാടാ. ആരെങ്കിലും കേറി വന്നിട്ടുണ്ടെങ്കിൽ എന്നെ കർത്താവ് ഇതൊക്കെ ഒന്നും എടുക്കണമല്ല. ദൈവമേ, തവളങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു സാധനവും കിട്ടൂല. ദൈവമേ, അവളെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടു പോകും. അമ്മ, എന്റെ അമ്മക്ക് എന്തു ചേർത്തി? എന്റെ അമ്മക്ക് എന്തു ചേർത്തി? അമ്മക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാടി. അമ്മ ചളക്കറിയും കൂട്ടി ഇന്നലെ ചോറ് തിന്നെച്ചും കിടന്നതാണ് കേട്ടാടി. എന്നോട് പറഞ്ഞു, മോനെ നീയല്ലേ എന്നെ കഷ്ടപ്പെട്ട് നോക്കിയത്. എന്റെ ആഭരണങ്ങളെല്ലാം നീ എടുത്തോന്ന് അമ്മ പറഞ്ഞതാടി എന്നോട്. ചേർത്തി, ഇവര് പറയണ ഒച്ചക്കള്ള കേട്ടാ. എന്റെ അമ്മ 6 മാസമായി കിടന്ന് കിടപ്പായിരുന്നു, ചളക്കറിയും കൂട്ടി ചോറ് നിന്ന്. എത്ര കാലം മുമ്പ് തന്നപ്പന്നാന്ന് ചേർത്തിക്കറിഞ്ഞൂടെ? എന്റെ അമ്മ പോലെ തരുള്ള, ഞാനല്ലേ അമ്മ മോളല്ല. അമ്മ അമ്മ കടപ്പണ്ട, അമ്മ മോള് വന്നിരിക്കണ്ട. അമ്മ അമ്മ പൊണ്ണു മോളല്ലേ. ഞാൻ കഷ്ടപ്പെട്ട് നോക്കിയതാണെങ്കിലേ ഈ സാധനങ്ങൾ മൊത്തം എനിക്കുള്ളതാടി. എന്റെ അമ്മ പൊണ്ണ് എല്ലാം കൊണ്ടുപോയിട്ടോ, എനിക്കൊന്നും കിട്ടിയില്ല. ഇവളെല്ലാം എടുത്ത് സഹിക്കാൻ പറ്റണില്ലാണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റണില്ല. നിങ്ങ എന്റെ അമ്മനെ പൊന്നു പോലെ നോക്കിയതല്ലേ. എനിക്ക് വേണ്ട ഈ പൊന്ന് നിങ്ങൾ തന്നെ എടുത്തോ. അയ്യോ, ആ നിങ്ങൾ നിനക്ക് വേണ്ടേ? വേണ്ടോ ചോദിച്ച അല്ലേ. നിങ്ങക്ക് ഞാൻ എന്തെല്ലാം ഉരുട്ടി തന്നതാണ്. നിങ്ങളുടെ തൊണ്ടയിൽ മുള്ളുകള്ളു എന്ന് വിചാരിച്ച് നത്തോലിയുടെ മുള്ളു വരെ മാറ്റിയിട്ടല്ലേ വയറ് പുളിയെ കുത്തി കയറ്റാൻ തന്നത്. ഇത്ര വലിയ മുള്ളല്ലേ എന്റെ അമ്മക്ക് ഉരുട്ടി കയറ്റി. മോളും കൂടി എന്നെ പറ്റിച്ചല്ലേ ചേർത്തി. എന്റെ അമ്മനെ നോക്കിയതല്ലേ ചേർത്തി. ഇത് എടുത്തോ മുക്കു പണ്ട. ആദ്യം ഒന്ന് തിരിഞ്ഞു നോക്ക്. കണ്ട, ഏ അതെന്താന്നറിയോ? നിങ്ങൾ ആദ്യമായിട്ട് ഇത് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഇതിൽ കോമഡിയുടെ കണ്ടന്റ് വളരെ കുറവായിരുന്നു. ഇതൊരു സ്കിറ്റ്, സാധാരണ സ്കിറ്റ് കാണുന്ന പോലെയാ ഫീൽ ചെയ്തത്. പക്ഷേ പിന്നെ ഇതിനകത്തൊരു നർമ്മമുണ്ട്, ഒരു നർമ്മത്തിന്റെ ഒരു ഘടകം കിടപ്പുണ്ട്. അത് പ്രസന്റ് ചെയ്തതിന്റെ കുഴപ്പമാണ് കാണുന്നത്. ഒരിക്കലും കുറ്റം പറയല്ല, പ്രസന്റ് ചെയ്തതിന്റെ കുഴപ്പമാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഒരു ചിരിയിൽ ഒതുക്കിയത്. നിങ്ങൾ രണ്ടുപേരും നല്ല ആർട്ടിസ്റ്റാ, വീട്ടിൽ ഇരുന്നുകൊണ്ട് ഇത്രയൊക്കെ ഒപ്പിച്ചില്ലേ?